വളവും വെള്ളവും മാത്രം നൽകിയപ്പോ തലയ്ക്ക് ഹലോ എവരിബഡി, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. ഇന്ന് ഞങ്ങള് വൈകിട്ട് ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തിരുന്നു. വൈഫും ഞാനും കൂടെ സൺഡേയില് നിങ്ങളൊരു കാര്യങ്ങളായിട്ട് വീഡിയോ ചെയ്യാന്നൊക്കെ പറഞ്ഞിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആൾറെഡി ക്യാമറ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ വൈഫ് ഷോപ്പിങ്ങിന് പോയിരിക്കുകയാണ്, കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് മേടിച്ച് വന്നതിന് ശേഷം ചെയ്യാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനിടയിൽ വൈഫ് ഒരു കാര്യം മറന്നു, ഫോൺ മറന്നിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ആഴ്ച എനിക്കിട്ടൊരു പണി തന്നാണ്, ഡ്രാങ്ക് അല്ലേ, കള്ളു കുടിച്ചൊരു ഡ്രാങ്ക് ചെയ്തിരുന്നതന്നെ. അപ്പോൾ അതിനുള്ള റിവെഞ്ച് എന്നുള്ള രീതിയിൽ ഈ ഫോൺ ഞാൻ ഒന്ന് ഒളിപ്പിച്ച് വയ്ക്കാൻ പോകണം. അത് വൈഫിൻ്റെ ഫോണാണ്. അപ്പോൾ ഇത് ഒളിപ്പിച്ച് വയ്ക്കും, എനിക്കറിയില്ല. കാരണം വൈഫിൻ്റെ ഫോണൊന്നും ഞാൻ സാധനം എടുക്കാറില്ല. ഇന്ന് ബൈ ചാൻസ് ഇവിടെ മറന്നു വെച്ചിട്ട് പോയി. അപ്പോൾ ഇന്ന് നമുക്ക് ഇത് കിട്ടിയിട്ടുണ്ട്. ഇത് വെച്ച് ഞാനൊരു ചെറിയ പണി കൊടുക്കാൻ പോകണം. കാര്യം അവിടെ ഫോൺ എടുത്തിട്ട് പോയി എവിടെയും മറന്നു വെച്ച് എനിക്കറിയത്തില്ല പറഞ്ഞിട്ട്. അപ്പം ഞാൻ ഒരുപാട് ദൂരമൊന്നും ഒളിപ്പിച്ച് വയ്ക്കുന്നില്ല. ഈ ഹാളിനകത്ത് തന്നെ ഞാൻ ഒളിപ്പിച്ച് വയ്ക്കാൻ പോകണം. ഏത് സൈലൻ്റിലിടും, അതിൻ്റെ വൈബ്രേറ്ററൊക്കെ ഓഫ് ചെയ്ത് വയ്ക്കും. നമുക്ക് നോക്കാം, കാണാൻ പോകുന്ന പോലും കേട്ടറിയണ്ട. അപ്പോൾ ഇതൊരു റിവെഞ്ചാണ്, കഴിഞ്ഞ പ്രാവശ്യം കള്ളുകൂടിച്ച് എന്നെ പറ്റിച്ചതിൻ്റെ റിവെഞ്ച്. അപ്പം നമുക്ക് പോവല്ലേ, റെഡി? ജസ്റ്റ് പെട്ടെന്ന് കാണാത്ത വിധത്തിൽ വയ്ക്കാം. കാര്യം എല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വലിയ രക്തച്ചൊരിച്ചിലുകൾ ചിലപ്പോൾ സംഭവിക്കാം. ഫോണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വലിയ വീക്ക്നെസ് ഉണ്ട് ഭാര്യയ്ക്ക്. അപ്പോൾ നമുക്ക് നോക്കാം, നോക്കല്ലേ. വരും. അപ്പം ഞാൻ ഈ ഫോണ് വേറെ എവിടെയും വയ്ക്കുന്നില്ല, ജസ്റ്റ് ഇതിൻ്റെ അടിയിൽ ഒന്ന് കയറ്റി വയ്ക്കുകയാണ്. സാധനം ഇതിൽ ഇവിടെയൊന്നും ഫോണ് തിരയാറില്ല. നമുക്ക് നോക്കാം. ഓക്കെ, അപ്പം ഞാൻ ഇവിടെ ഇരിക്കും. ഇവിടെ ഈ ചെയറിലൊന്നും അറിയാത്ത ഇവിടെ കമ്പ്യൂട്ടറിൽ ബിസി ആയിരിക്കും. ഓക്കെ, അപ്പം ഈ ക്യാമറ ഈ സൈഡിൽ തന്നെ വയ്ക്കുന്നുണ്ട്. കാര്യം ഞാൻ എന്നോട് എല്ലാം സെറ്റ് ചെയ്ത് വയ്ക്കാൻ വേണ്ടി പോയിരിക്കുകയായിരുന്നു. വരുന്ന സമയത്ത് പ്രതി അതും കാണിച്ചുകൊണ്ടിരിക്കേണ്ട, ക്യാമറയൊക്കെ സെറ്റ് ആയിരിക്കും. വന്ന ഉടനെ വീഡിയോയ്ക്ക് പ്രിപ്പയർ ആണെന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ ഇരിക്കാൻ പോവാണ്. അപ്പോൾ റൈറ്റ്, അപ്പോൾ നോക്കാം. എന്താ നീ പോയതിന് ശേഷം എന്താ മോനറിയ ഗെയിം കളിയാണ് റൂമിൽ ഇരുന്നിട്ട്? നീ പോയതിന് ശേഷം അവൻ ഭയങ്കര ഗെയിം ആയിരുന്നു, പറഞ്ഞാന്നും കേൾക്കുന്നില്ല. റൂമിലായിരുന്നു ഇത്ര നേരം. ഇത്ര നേരം ഹോംവർക്ക് ഒന്നുമില്ലേ? ഇല്ല, നീ ചെയ്ത് വെച്ചതന്നെ അതിന് ജസ്റ്റ് ഒന്ന് നോക്കി, പിന്നെ കൂടുതലായിട്ട് ഞാൻ ചെയ്യാൻ നോക്കിയില്ല. എന്നാലും നമുക്ക് നോക്കാം. ഇല്ല, സമയമായില്ല. അത് ബെഡ്റൂമിലാ തോന്നു. അങ്ങനെ വരുമ്പോ എന്റെ ഫോണൊന്നും എടുത്തിട്ട് വരും പ്ലീസ്. ചാർജിങ്ങിലാണ് ഈ ഫസ്റ്റ് എഡിറ്റിംഗ് അല്ലേ നീ പറഞ്ഞത്? എന്താകുമോ ആവോ, ഞാൻ കഴിഞ്ഞ ആഴ്ച തന്നെ പറഞ്ഞതാണ്. ശരി, ഡയലോഗ് പഠിച്ചു വെക്കി, കൊളവാക്കണ്ട. ആൾക്കാര് കാണുമ്പോ ചീത്ത വിളിക്കാൻ പാടില്ലല്ലോ നമ്മളെ. ഇത് നീ ഇൻട്രോ ചെയ്ത് വെച്ചാണ്, ഇൻട്രോ ഉണ്ടാക്കി വെച്ച ഇത് നമ്മുടെ കേട്ടാ. എന്താണ് തിരിയുന്നത്? എന്റെ ഫോണ്. നീയല്ലേ കൊണ്ടുപോയത്? ഞാൻ ഇവിടെ
കൊണ്ടുപോയില്ല, ഫോൺ കൊണ്ടുപോകണം സേഫ് അല്ല എന്ന് പറഞ്ഞിട്ട് ഇവിടെ വെച്ചിട്ട് പോവും. ഞാനും കണ്ടില്ല, ഞാൻ അവിടുന്ന് പുളിയെല്ലാം കഴിഞ്ഞ് വന്ന് ഞാൻ നീ പറഞ്ഞ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചു, അത്രേ ഉള്ളു. വൈകിട്ടത്തിലേക്കുള്ള എവിടെയും ചെയ്യാൻ പറഞ്ഞു, അത് ചെയ്തു. ഞാൻ കണ്ടില്ല, ഞാൻ നീ എടുത്തിട്ട് വരുന്ന വിചാരിച്ചു. എവിടെയെങ്കിലും മറ്റോ എവിടെയെങ്കിലും എടുത്തിട്ടുണ്ടോ? നോക്കൂ. ഇല്ല, ഞാൻ അപ്പോഴേ മെസ്സേജ് വന്നു, വാട്സപ്പ് നോക്കി. കണ്ണ കണ്ണ മറ്റാ അമ്മയുടെ ഫോൺ എടുത്തോ? ഇല്ലല്ല. അപ്പൊ അമ്മ തന്നെ കൊണ്ടുപോയിട്ടുണ്ട്, അവിടെയും കൊണ്ട് മറന്നു വെച്ചിട്ടുണ്ടോ? പിന്നെ ചിലപ്പോ മറ്റേ കടയിൽ പോയി കഴിഞ്ഞ് മറന്നു വെച്ചെന്ത് ചെയ്യും? അല്ലെങ്കിൽ മക്കളെ ഓടിങ് എടുത്തിട്ടുണ്ടോ? പാറ ഓടിങ് എടുത്തിട്ടുണ്ടോ? നോക്ക്. മൃതദേഹം കണ്ടെത്തിയ വീടിന്റെ സമീപത്ത് തെളിവെടുപ്പ് നടത്തുന്ന പോലീസ് അംഗം അഞ്ചാവൻ പെരി വളർത്തിയ ആൾക്കാർക്ക് വയസ്സാം കാലത്ത് വീട്ടിൽ തന്നെ കഞ്ചാവ് എനിക്കറിയോ നീയിലുപയോഗിക്കും. ഞാൻ അതായത് ചിലർ പറയണ്ട് എന്തോ പോയി കഴിഞ്ഞാ അവിടെ തപ്പണം. ഒരുമാതിരി ഞാൻ ഇവിടെ ഫോൺ നോക്കിക്കൊണ്ടിരിക്കുമ്പോ ഒരുമാതിരി എന്താണ് പറയുന്നത്? അയ്യോ, ഒരു പഴഞ്ചൊല്ലുണ്ട് കണ്ണ, എന്തോ പോയി കഴിഞ്ഞാ എവിടെയോ തപ്പണം, കുളത്തിനും തപ്പണം പറയും. അതുപോലെ എത്തോ നോക്ക്, നീ എവിടെയും വെച്ചിട്ട് പോയിട്ടുണ്ടോ? ഞാൻ മെസ്സേജ് നോക്കിട്ട് ഇവിടെ വെച്ചു, എന്നിട്ട് ഞാൻ കടക്ക് പോണെന്ന് പറഞ്ഞിട്ട് പോയതാണ്. കടക്ക? അല്ല, ഞാൻ കണ്ടിട്ടില്ല, നിന്റെ ഫോൺ കണ്ടിട്ടില്ല. ഞാൻ നിന്റെ ഫോൺ ഫോണ് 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 അതാ എടുത്തു കഴിഞ്ഞാ ഇറങ്ങിയത് അറിയില്ലേ? എവിടെ ഇറങ്ങിയെന്ന് വെച്ച് നോക്കൂ. പച്ചച്ചീര തലയ്ക്ക് മുകളിൽ 9 അടിയായ ഉയരത്തിൽ വളർന്നാണ് ജൈവവളവും വെള്ളവും മാത്രം നൽകിയപ്പോ തലയ്ക്ക് വിളിച്ചു നോക്കോ. അല്ല, ഫോണ് തരയണേന് ആ ഫോണിൽ വിളിക്കൂ. അപ്പൊ അത് ഇറങ്ങിയില്ലേ? അപ്പൊ അത് ആരെങ്കിലും എടുത്തിട്ട് പോയിട്ടുണ്ടാവും. നീ ചിലപ്പോ കടയ്ക്ക് മുമ്പ് എടുത്തിട്ട് പോയി മാറുന്ന അത് ഇന്ത്യ തന്നെയല്ല, നാട്ടിലെ നമ്പറ്, വീട്ടിലെ നമ്പറ്, ഉഗാണ്ട നമ്പറ്. അത് ആരെ വിളിച്ചു? നീ എവിടെ മറന്നു വെച്ചിട്ടുണ്ട്? ആരെങ്കിലും ഫോൺ എടുത്തിട്ട് അത് ചിലപ്പോ ഒരു പക്ഷേ ആയിക്കോട്ടെ, ചിലപ്പോ നീ കടയിൽ കൊണ്ടുപോയിട്ട് മറന്നു വെച്ചിട്ടുണ്ടെങ്കിലും. കടയിൽ കൊണ്ടുപോയിട്ടില്ല, ഞാൻ കടയിൽ അങ്ങനെ കൊണ്ടുപോവാറില്ലല്ലോ. സേഫ് അല്ല എന്ന് പറഞ്ഞ് ഞാൻ എപ്പോഴും ഇവിടെ അല്ലേ വെച്ചിട്ട് പോവാ. നീ എവിടെയെങ്കിലും ഇട്ടോ? ഇല്ല, എന്തിനും ചിരിക്കണേ. എന്ത് കാര്യം പറയുമ്പോ എവിടെ കൊടുപ്പിച്ചു വെച്ചാ? ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്റെ ഫോണില്.
അതെ, ഞാൻ ഒളിപ്പിച്ചിട്ടൊന്നും വെച്ചിട്ടില്ല. ഞാൻ എന്തിന്റെ ഫോൺ ഒളിപ്പിച്ചു വെക്കണ്ടായിട്ട്? അപ്പൊ അവിടെ വെച്ചിട്ടില്ല ചിരിക്കണം? ഇല്ല, സത്യം, ഗോഡ് പ്രോമിസ്, ഞാൻ എവിടെയും വെച്ചിട്ടില്ല. ഗോഡ് പ്രോമിസ്? അവനവന്റെ ഫോണ് സൂക്ഷിക്കാറിയില്ലെങ്കില്. അയ്യോ, നീ മറ്റേ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടാക്കണ്ണിച്ചോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒളിപ്പിച്ചു വെച്ചാണെന്ന് എനിക്കറിയാം. തരൂ ഫോൺ, ഇവിടെ തരൂ. അതെ, എനിക്കിട്ടൊരു പണി തന്നോ. എന്ത് പണി? കള്ളുകുടി പണി. അപ്പൊ അതിന് വേണ്ടിട്ട് നിനക്കൊരു പണി ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഇവിടെ എവിടെയോ ഉണ്ട്. അത് മകൾ തരാം നീ പണി. എനിക്കറിയാം. ഹിന്ദ് തരാം. ഈ റൂമിനകത്തുണ്ട്. ഈ റൂമിനകത്തുണ്ട്. അത് തരിയ. ഞാനിത് ഇവിടെ മറ്റേ റിപ്പോർട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്നുള്ളു. എനിക്കൊന്നും വയ്യാത്തോ. ഞാനിപ്പോ കടയിൽ പോയിട്ട് വന്നല്ലേ ഉള്ളൂ. ഹിന്ദി പറഞ്ഞല്ലോ ഈ റൂമിനകത്തുണ്ട്. ശരി, ഒരു ഐഡിയ. ഒരുമാതിരി പിള്ളേര് കളി കളിക്കല്ലേ. എനിക്ക് വയ്യ. പിന്നെ എനിക്ക് ഫോണ് വേണ്ട, ഞാൻ തരയില്ല. ഞാൻ വീഡിയോക്കുള്ള പരിപാടികളാണ്. പക്ഷെ എനിക്ക് എന്റെ വീട്ടില് വിളിക്കണം മമ്മി വെച്ച. അവര് ടെൻഷനാവും കിട്ടിയില്ല പറഞ്ഞു. എനിക്കറിയാം. അതെ, ഒന്ന് ടി വി തരും. അല്ല, ഇത് ചുമ്മാ നിക്കോ. അല്ല, ഒരു കുഴപ്പമില്ല. അത് ഒരു വീഡിയോ എടുക്കണ്ടോ? ഞാൻ ടി വി ഇട്ടു. എവിടെ ടി വി ഇടു? ടി വി എടുത്ത് ഞാൻ ഇടുന്നു. അവിടെ അല്ല, ടിവിയുടെ പരിസരത്ത് തെരഞ്ഞാ കിട്ടും. ാണ് ആളുകളെ മുട്ടുകുത്തിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടോ? അതാണ് ഇത്. ഇതാണ് വീഡിയോ എടുക്കണത്. ഞാനിത് അപ്ലോഡ് ചെയ്യില്ല. ആ, ഒരു കുഴപ്പമില്ല. ഞാൻ ഞാൻ എഡിറ്റിംഗ് ഇല്ലാതെ അപ്ലോഡ് ചെയ്യും. അതാ, ആ കുന്തം പോയ കുളത്തിലും തപ്പണം എന്നാണ് ചൊല്ലി. അതാണ് ഇപ്പോ ഓർമ്മ. അയ്യോ, ഇത്ര നേരമായിട്ട് എനിക്ക് പഴഞ്ചൊല്ലുകളൊക്കെ മാറും. അവിടെ പാറു കിടക്കണ നേരത്ത് കിടക്കൂ. നിലത്ത് കിടക്കൂ, പാറു കിടക്കുന്ന പോലെ. പാറു കിടക്കണ പോലെ നിലത്ത് കിടക്ക. ആ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാര്യം ഒരു റിവെഞ്ചാണ്, ഒരു ചെറിയൊരു പണിയാണ്. പിന്നെന്തറിയോ, ഫോണിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് അടി ഇടിയൊക്കെ കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട് ഞാൻ പെട്ടെന്ന് ഒരു വഴി പറഞ്ഞു കൊടുത്തത്.
ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാം, ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. അപ്പൊ നിങ്ങൾക്ക് അപ്ഡേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് കിട്ടും. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.